സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. ഉൽപ്പത്തി 46. യാക്കോബദൻ സന്തതി പരമ്പരകളോടും കൂടി ഈജിപ്തിലേക്ക് പറിച്ചു നടുകയാണ്. യാക്കോബ് അപ്രകാരം മുൻപോട്ട് യാത്ര തുടരുന്നതിനെ തുടരെ തുടരെ കൂടാരമിളക്കി വീണ്ടും നാട്ടുന്ന ഭാഷയിലാണ് തിരുവചനം കുറിക്കുന്നത്. ഏകാന്തനായിരുന്ന ഒരു ഒളിച്ചോട്ടക്കാരൻ, എ ലോൺലി ഫ്യൂജിറ്റീവ്, ഇന്നിതാ വലിയൊരു കുടുംബമായി ദൈവം മാറ്റിയിരിക്കുന്നു. ഇസ്രായേൽ ഈജിപ്തിലേക്ക് പോയി എന്ന് പറയുമ്പോൾ അത് ഇസ്രായേലായ യാക്കോബിന്റെ കഥ മാത്രമല്ല, ആ പിതാവിന്റെ നാമം പേർന്ന മുഴുവൻ സന്തതി പരമ്പരയുടെയും ഒരു ജനതയുടെയും മുഴുവൻ കുറിയാകുന്നു. ഈജിപ്ത് എന്നത് ഇനി മുതൽ അങ്ങോട്ടുള്ള നിരന്തരമായ പ്രയാണവീഥികളിൽ ഒരിടത്താവളം മാത്രമായിരിക്കും. യാക്കോബ്, യാക്കോബ്, ദൈവം വിളിക്കുകയാണ്. അവൻ മറുപടി നൽകുന്നു, ഇതാ ഞാൻ. ഇതിനു മുൻപ് അബ്രഹാം ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ പോകുമ്പോഴാണ് ഇപ്രകാരം ഒരു വിളിയും പ്രത്യുത്തരവും നാം കാണുന്നത്. ചുരുക്കി പറഞ്ഞാൽ, അബ്രഹാം ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ പോയ കഥയിലെ ഹൃദയനോവുകളുടെയും കഠിന പരീക്ഷകളുടെയും പർവമാണ് ഇവിടെ ഇതാ ഈജിപ്തിൽ ആരംഭിക്കാൻ പോകുന്നത്. പക്ഷേ അത് മധുരമായി പരിണമിക്കുന്ന ഒന്നായി മാറുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളെ വലിയൊരു ജനതയാക്കും. അബ്രഹാമിനോടും ഇസഹാക്കിനോടും ചെയ്ത വാഗ്ദാനം ദൈവം ഒന്നുകൂടെ ഊട്ടിയുറപ്പിക്കുകയാണ്. ദൈവം ഈ പ്രയാണവീതിയിൽ അവരെ അനാഥരായി വിടുകയല്ല. ദൈവം പറയുന്നു, ഞാൻ തന്നെ അനോക്കി നിങ്ങളോടൊപ്പം വരുമെന്ന്. അന്ന് യാക്കോബിൻ്റെ ഒപ്പം ഈജിപ്തിലേക്ക് പോയത് 70 പേരാണെന്നൊരു കണക്ക് ഇവിടെ പറയപ്പെടുന്നുണ്ട്. എത്രയുണ്ടായാലും 70 പറയൂ, കാരണം അത് യഥാർത്ഥത്തിൽ കണക്കല്ല, ഒരു അടയാളമാണ്. നോട്ട് അരിത്മെറ്റിക് ബട്ട് എ സിമ്പൽ, പൂർണ്ണതയുടെ സാംഖ്യഭാവം. 70. ഇന്ന് സുവിശേഷം മത്തായി 10:16-23 വരെ, ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ആട്ടിൻകുട്ടികളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നുവെന്ന് നാഥൻ പറയുകയാണ്. ലൂക്ക 10:3 ഇത് പറയുമ്പോൾ 70 ശിഷ്യന്മാരെ നാഥൻ പറഞ്ഞയക്കുന്ന ഭാഗമാണെന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ഊർജവും പ്രസാരണവുമെല്ലാം കനൽ വഴികളിലാണ് നാഥൻ ഇങ്ങനെ ചേർത്ത് വയ്ക്കുന്നത്. മനുഷ്യപുത്രൻ വീണ്ടും വരുമ്പോൾ ഇസ്രായേലിലെ പട്ടണങ്ങൾ പോലും നിങ്ങൾ ഓടിത്തീർത്ത് കാണില്ല, നാഥൻ പറയുകയാണ്. ഇസ്രായേലിനോട് ദൈവം പറഞ്ഞതുപോലെ, നീ കൂടാരമിളക്കി കൂടാരമടിച്ച് വീണ്ടും ഇളക്കി വീണ്ടും നാട്ടി ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കണം, നിന്റെയൊപ്പം ഞാൻ തന്നെ ഓടുന്നതായിരിക്കും. നാഥനെന്ന് പറയുകയാണ്, നിങ്ങൾ സർപ്പങ്ങളെപ്പോലെ വിവേകികളും പ്രാവിനെപ്പോലെ നിഷ്കളങ്കരുമായിരിക്കണമെന്ന് ശ്ലീഹ റോമർ 16:19 പറഞ്ഞു തരും. നന്മയുടെ കാര്യങ്ങളിൽ ജ്ഞാനം കാക്കുക, തിന്മയിൽ പെടാതെ നിഷ്കളങ്കരായിരിക്കുകയും ചെയ്യുക. ഫിലിപ്പിയർ 2:15 കൂട്ടിച്ചേർക്കുകയാണ്, ഇപ്രകാരമാണ് നാം വക്രത നിറഞ്ഞ ഈ ലോകത്ത് ദൈവപ്രകാശമായി തീരുന്നത്. സർപ്പം ആദ്യം മുതലേ ജ്ഞാനിയാണ് എന്ന് ഉൽപ്പത്തി പുസ്തകം പറയുന്നുണ്ട്. കുശാഗ്രബുദ്ധിയാണവൻ, 3:1 ഫ്രോണിമോസ്. മനുഷ്യന്റെ കുശാഗ്രബുദ്ധികളുടെയും വക്രതകളുടെയും മൂർത്ത രൂപമാണത്, അല്ലാതെ ഇഴജന്തുവായ പാവം പാമ്പിനെ കുറിച്ചല്ല ഇവിടെ സംസാരിക്കുന്നത്. ജോസഫിനെ കുറിച്ചും പറയുന്നത് ഇപ്രകാരമാണ്, അവൻ ജ്ഞാനിയായിരുന്നുവെന്ന് ഫ്രോണിമോസ്. പക്ഷേ ദുഷ്ടതയുടെ പകർച്ച അവനില്ല, 41:33. കഴിഞ്ഞ ദിവസം ലൂക്ക 10:21 മുതലും നാം ധ്യാനിച്ചത് ചേർത്ത് വായിച്ചാൽ, ഇത് ലോകത്തിന്റെ ജ്ഞാനികൾക്ക് വെളിപ്പെട്ട് കിട്ടുന്നൊരു സത്യമല്ല, ശിശുക്കൾക്ക് മാത്രമാണ് ദൈവം ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ശിശുസഹജമായ ജ്ഞാനമാണിത്. ശിശുസഹജമായ ഈ ആർദ്രഭാവത്തെയും ആശ്രിതത്വത്തെയും ഇന്ന് സങ്കീർത്തനം 37 വ്യാഖ്യാനിച്ചു തരുന്നുണ്ട്. ദൈവത്തിൽ ശരണപ്പെടുന്നവൻ ഒരു കുഞ്ഞ് അമ്മയിൽ ശരണപ്പെടുന്നത് പോലെയാണ് ശരണപ്പെടുന്നത് എന്ന് പറയുമ്പോൾ, ദൈവത്തോട് മല്ലിടുന്ന മനുഷ്യക്കോളുകളുടെ സൂചകമാണ് അങ്ങനെ ഈ കുശാഗ്രബുദ്ധി. ദൈവം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് നിരന്തരമായി അത് നമ്മിൽ സന്ദേഹമുണർത്തിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് ദൈവം പറഞ്ഞതിനപ്പുറം നമ്മുടെ വാക്കുകളെ അത് പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. നിഷ്കളങ്കത, അഖരായോസ് എന്നത് കുറ്റമറ്റ അവസ്ഥയാണ്. ദൈവത്തോട് മല്ലിടുന്ന അവസ്ഥയായിരുന്നല്ലോ കുശാഗ്രബുദ്ധി. അങ്ങനെയെങ്കിൽ 33:8 യാക്കോബ് ദൈവത്തോട് മല്ലിട്ടതിൻ്റെ പിന്നാലെ അവൻ വാഗ്ദത്ത ഭൂമിയിലേക്ക് കുറ്റമറ്റവനായി പ്രവേശിച്ചു എന്നൊരു ചൊല്ലുണ്ട്, ശാലേം. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ സമാധാനത്തോടെ പ്രവേശിച്ചു എന്നാണ് അർത്ഥം. ഇന്ന് ഈ സമാധാനത്തെക്കുറിച്ച് കൂടിയാണ് സങ്കീർത്തനം 37 സംസാരിക്കുന്നത്. ദുഷ്ടന്റെ ദുഷ്ടത കണ്ട് നമ്മുടെ മനസ്സിടിയേണ്ട, നാം വെന്തുരുകുകയും വേണ്ട ദേഷ്യം കൊണ്ട്. നാം ദൈവത്തെ ചോദ്യം ചെയ്യുന്ന, ദൈവിക നന്മയിൽ ആശ്രയിക്കുന്ന, നീതിയിൽ മുന്നേറുന്ന ഒരവസ്ഥയ്ക്ക് അത് ഭീഷണി സൃഷ്ടിച്ചേക്കും. ദുഷ്ടന്റെ അഭിവൃദ്ധി താൽക്കാലികം മാത്രമാണ്. അവൻ ഇന്ന് കാണപ്പെടുന്നു, നാളെ അവൻ സീനിൽ പോലുമില്ല. അതുകൊണ്ട് തന്നെ ദൈവത്തിൽ ആനന്ദിക്കുക. ഡിലൈറ്റ് ഇൻ ദ ലോർഡ് എന്ന് പറയുമ്പോൾ അത് നീതിമാൻ ദൈവിക നിയമങ്ങളിൽ അർപ്പിക്കുന്ന ആനന്ദത്തിൻ്റെ ആഘോഷം തന്നെയാണ്. ദൈവസാന്നിധ്യത്തിൻ്റെ അനുഭവമാണ് ഈ ആനന്ദത്തിന് കാരണം. ഷാലോം എന്ന സമാധാന പൂർണ്ണതയാണത്. ക്ഷമയോടെ കാത്തിരിക്കുന്നവൻ ദൈവവരവിനെ, ദൈവത്തിൻ്റെ നന്മയെ കാണും. ബൈഡ് യുവർ ടൈം, ഗോഡ് വിൽ ആക്ട്. കാത്തിരിക്കുക, ദൈവം ഇടപെടുക തന്നെ ചെയ്യും.
നമ്മുടെ വഴികളിൽ നാം ഇടറുന്നുവെന്ന് തോന്നുമ്പോഴും നമ്മെ ഒരിക്കലും വിടാത്ത ഒരു ദൈവ കൈത്താങ്ങ് അവിടെ കൂടെയുണ്ടെന്ന് മറക്കരുത്. എളിമയുള്ളവർ ഭൂമി അവകാശമാക്കുമെന്ന നാഥന്റെ പ്രഖ്യാപനമാണ് ഇവിടെ മാറ്റൊലികൊള്ളുന്നത്. ദ മീക്ക് ഷാൽ ഇൻഹെറിറ്റ് ദി എർത്ത്. ദൈവരാജ്യത്തിൽ നാം ഈടണയുന്ന അനുഭവം ഇന്ന് ഈ ധരയിൽ തന്നെ എളിയവർ സ്വന്തമാക്കി കഴിഞ്ഞു. Thank you.